ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു നിസ്താ ഗാലറി. ഇന്ന് ഞാൻ കടല കൊണ്ടുള്ള തരി ബിരിയാണിയുടെ റെസിപ്പിയായിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മൾ സാധാരണ തരി ബിരിയാണി ചിക്കൻ വെച്ചിട്ടും പ്രോൺസ് വെച്ചിട്ടും ബീഫ് വെച്ചിട്ടും ഒക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ അതിൽ നിന്നൊക്കെ വെറൈറ്റി ആയിട്ട് നമുക്ക് കടല വെച്ചിട്ട് എങ്ങനെ ചെയ്യുന്നതെന്ന് നോക്കാം. ഇതിനുവേണ്ടി ഞാനിവിടെ ഒരു കപ്പ് കടല 8 മണിക്കൂർ വെള്ളത്തിൽ കുതിർത്തിയെടുത്തതാണ്. അപ്പോൾ നമുക്ക് ആദ്യം അതൊന്ന് ഒരു കറിയാക്കി എടുക്കണം. ഇതിനുവേണ്ടി ഒരു കുക്കർ എടുത്ത് വെച്ച് അതിലേക്ക് 3 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഓയിൽ നല്ലപോലെ ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് ഒരു മീഡിയം സൈസ് സവാള അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ 2 പച്ചമുളക് നീളത്തിൽ അരിഞ്ഞതും ചേർത്ത് കൊടുക്കാം. നല്ലപോലെ വഴറ്റി കൊടുക്കാം. ഈ കടല നമ്മൾ നമ്മുടെ ബീഫ് കറിയൊക്കെ വെക്കുന്ന പോലെ തന്നെയാണ് തയ്യാറാക്കുന്നത്. സവാളയൊക്കെ ഏകദേശം വഴഞ്ഞു വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1/2 ടീസ്പൂൺ ഇഞ്ചി ചതച്ചതും 1/2 ടീസ്പൂൺ വെളുത്തുള്ളി ചതച്ചതും ചേർത്ത് നല്ലപോലെ വഴറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു വലിയ തക്കാളി ചെറുതായി അരിഞ്ഞതും ചേർത്ത് നല്ലപോലെ ഒന്ന് യോജിപ്പിച്ചെടുക്കാം. തക്കാളിയൊക്കെ നല്ലപോലെ ഉടഞ്ഞു വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഞാനിതിലേക്ക് 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂൺ ഗരം മസാല എന്നിവ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നല്ലപോലെ വഴറ്റി കൊടുക്കാം. പൊടികളൊക്കെ ചേർത്ത് വഴറ്റുമ്പോൾ ഫ്ലെയിം ലോ ആക്കിയിട്ട് വേണം നമ്മളിത് ചെയ്തെടുക്കാം, അല്ലെങ്കിൽ പൊടിയൊക്കെ കരിഞ്ഞിട്ടും. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ കഴുകി വൃത്തിയാക്കിയ ശേഷം കടല ചേർത്ത് കൊടുക്കാം. അതും ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ആക്കിയെടുക്കാം. ഇനി ഇതിലേക്ക് ഇത് വേവിക്കാൻ ആവശ്യമായ വെള്ളം ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 2.5 കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് നമ്മളൊരു കാര്യം, പ്രധാനപ്പെട്ട ഒരു കാര്യം ചേർക്കാൻ വിട്ടുപോയിട്ടുണ്ട്. നമുക്ക് ഉപ്പ് ചേർക്കാൻ വിട്ടുപോയിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കാം. ഇനി കുറച്ച് കറിവേപ്പിലയും ചേർത്ത് ഒന്ന് മിക്സ് ആക്കി എടുക്കാം. ഇനി നമുക്കിത് കുക്കർ അടച്ച് വെച്ച് കടല വേവുന്നത് വരെ വേവിച്ചെടുക്കാം. ഞാനിവിടെ ഒരു 4 വിസിൽ വരുന്നത് വരെയാണ്, മീഡിയം ഫ്ലെയിമിൽ 4 വിസിൽ വരുന്നവരെ വേവിച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ കുക്കറിൻ്റെ ആവിയൊക്കെ പോയിട്ടുണ്ട്. നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. അങ്ങനെ നമ്മുടെ കടലക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. കടലയൊക്കെ നല്ലപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിനെ കടല തരി ബിരിയാണി ആക്കി എടുക്കണം. ഇതിനു വേണ്ടി ഒരു പാത്രം അടുപ്പിൽ വെച്ചിട്ട് അതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഇനി 1/2 ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. അതേപോലെ 1/4 ടീസ്പൂൺ ഉലുവയും ചേർത്ത് അതൊന്ന് പൊട്ടിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് 2 ഉണക്കമുളക് ചെറുതായി മുറിച്ചതും ചേർത്ത് കൊടുക്കാം. ഇനി ഒരല്പം കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് നമ്മൾ തയ്യാറാക്കി വെച്ച് നമ്മുടെ കടലക്കറി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതൊന്ന് നല്ലപോലെ മിക്സ് ആക്കി എടുക്കും. ഇനി ഇതിലേക്ക് ഒരല്പം ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക, റവക്ക് ആവശ്യമായത്. ഇനി ഇതിലേക്ക് നമുക്ക് റവ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 1.5 കപ്പ് റവയാണ് എടുത്തിട്ടുള്ളത്. അത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാനിതിലേക്ക് എക്സ്ട്രാ വെള്ളമൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. നമ്മുടെ കടലക്കറിയിൽ ഓൾറെഡി ഇതിനാവശ്യമായ വെള്ളം ഉള്ളതിനാൽ എക്സ്ട്രാ ചേർത്ത് കൊടുത്തിട്ടില്ല. അപ്പോൾ നമുക്കിനി ഇത് നല്ലപോലെ മിക്സാക്കിയെടുത്ത് ലോ ഫ്ലെയിമിലിട്ടിട്ട് റവ ഒന്ന് കുക്കാവുന്നത് വരെ വെയിറ്റ് ചെയ്യാം. അടച്ചു വെച്ച് വേവിച്ചെടുക്കാം.
ഒരഞ്ച് മിനിറ്റിന് ശേഷം മൂടി തുറന്ന് മാറ്റി നമുക്കിതൊന്ന് മിക്സാക്കി എടുക്കാം. നമ്മുടെ റവയൊക്കെ നല്ലപോലെ കുക്കായി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ തരി ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനിതിലേക്ക് കുറച്ച് മല്ലിയിലയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതും കൂടി നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള വെറൈറ്റി ആയിട്ടുള്ള നമ്മുടെ കടല തരി ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ചൂടോടെ കൂടെ തന്നെ സെർവ് ചെയ്യാം. ഇപ്പോൾ എല്ലാവരുടെയും വീട്ടിൽ കടലയൊക്കെ ഉണ്ടാകുന്നതായിരിക്കുമല്ലോ. അപ്പോൾ ഈ റെസിപ്പി ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. ഇതിനു മുൻപ് ഞാൻ കടല വെച്ചിട്ട് കടലവട ചെയ്തിട്ടുണ്ടായിരുന്നു, അത് കാണാത്തവരുണ്ടെങ്കിൽ അതും ട്രൈ ചെയ്ത് നോക്കുക. അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമാണെന്ന് കരുതുന്നു. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഷെയർ ചെയ്യുക. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക് യു ഫോർ വാച്ചിങ്.